ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ല സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുഴിമന്തി റെസിപ്പിയാണ്. കുക്കറിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്. ഇവിടെ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. അത്യാവശ്യം വലിയ പീസായിട്ടാണ് ഇത് മുറിച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ കുത്തി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതാവുമ്പോൾ മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. റെഡ് കളർ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതായാലും ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് മന്തി മസാല 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് മാഗി സ്റ്റോക്ക് ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഇതിടുമ്പോൾ നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഇനി അഡീഷണൽ ഉപ്പൊന്നും ഇടണ്ട. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ് മാഗി സ്റ്റോക്ക് ക്യൂബ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതോടൊപ്പം സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലായിരുന്നു ആഡ് ചെയ്തത്. ഈ ടൈമിൽ നമുക്ക് റൈസിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ 1 കിലോ ബസ്മതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് കഴുകി കുതിർത്തി വെക്കാം 1 മണിക്കൂർ. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് ചിക്കൻ കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്, പാത്രം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടാനായിട്ട്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അരി കുതിർത്തി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിരുന്നു. ഇനി ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 തക്കോലം, 10 കുരുമുളക്, 2 ഗ്രാമ്പൂ, കുറച്ച് കറുവപ്പട്ട, 1 ഉണക്കനാരങ്ങ. ഉണക്കനാരങ്ങയൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഒരു പ്രഷർ കുക്കർ എടുക്കാം. അതിലേക്ക് അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരട്ടിയിലും അധികമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കാരണം നമ്മളിത് ഊറ്റിയാണ് എടുക്കുന്നത്.
നെയ്ച്ചോറിലേക്ക് പോലെ കറക്റ്റ് ആ അളവിലല്ല ഇത് എടുക്കുന്നത് വെള്ളം, അതിലും കൂടുതലായിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര മുളകാണോ വേണ്ടത് അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ജീരകം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പ്രഷർ കുക്കറിൻ്റെ മൂടിക വെച്ച് മൂടി വെയിറ്റ് ഇടുകയല്ല ചെയ്യുന്നത്, വേറൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഊറ്റിയെടുക്കാം. ഒരു 90% വെന്താൽ മതി ഇത്. അപ്പോഴേക്കും നമുക്ക് ഊറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് കൊടുക്കാം. ചിക്കൻ അടച്ചു വെച്ച് വേവിച്ചപ്പോൾ അതിലെ വെള്ളവും ആ ഓയിലും കൂടി വന്നിരിക്കുന്നതാണ് ഇതിൽ കാണുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലെ ചിക്കൻ എടുത്ത് കുക്കറിൽ വെച്ച് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കരുത്. അതുപോലെ ആ ചിക്കൻ്റെ ആ എണ്ണയും ആ വെള്ളവും കൂടി ചേർന്നതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് നേരത്തെ ഊറ്റി വെച്ച റൈസും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടി ചേർത്ത് ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. കളറിന് വേണ്ടിയിട്ടാണ്. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഫുഡ് കളർ ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി അതിന് മുകളിലായിട്ട് ഒരു ബൗളിൽ കുറച്ച് കനൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കനൽ കിട്ടാത്തതുകൊണ്ട് ചിരട്ട കത്തിച്ചിട്ട് അതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അടപ്പ് വെച്ച് മൂടി ആ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കുഴിമന്തി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലെല്ലാം വന്നിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന ആ സെയിം സ്മെല്ല് തന്നെ വരുന്നുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ മയോണൈസ് ഉണ്ടാക്കിയിരുന്നു. മയോണൈസ് നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അത് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം, കണ്ടു നോക്കൂ. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുഴിമന്തിയാണ് ഉണ്ടാക്കിയത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ് അവർ ചാനൽ.